ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 2 മലയാളം ബാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിഭ്രാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതമേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സപദാന്തികം വന്ദേഹം ശ്രീ ഗുരുശീതപദകമലം ശ്രീ ഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സകലരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം വർജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹൃദാൻ ശ്രീ വിശാഖാനിതാൻ ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് സൂം യൂസർ ആരാണെങ്കിലും ഒന്ന് പേര് മാറ്റിയാൽ നല്ലതായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ മനസ്സിലാക്കിയത്? ഭഗവത്ഗീതയുടെ തുടക്കത്തില് ധൃതരാഷ്ട്രര് ചോദിക്കുന്നു സഞ്ജയനോട്, അല്ലെ, എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്യുന്നു? അങ്ങനെ അതിനെപ്പറ്റി ചോദിച്ചതിന് ശേഷം സഞ്ജയൻ പറയുന്നുണ്ട് രാജാവ്, അതായത് ദുര്യോധനെ ഇതാക്കി പറയണു, അല്ലെ. അദ്ദേഹം പോയിട്ട് അങ്ങനെ ആരോടാണ് ആദ്യം സംസാരിക്കുന്നത്? ദ്രോണരോട് സംസാരിക്കണം. അതിന്റെ കൂട്ടത്തിലൊരു തെറ്റ് ഇനി ആ തെറ്റ് ആവർത്തിക്കരുത് എന്നുള്ള മട്ടിലുള്ള ഒരു ഉപദേശത്തിന്റെ ഇതിൽ കൂടെ ഒരു ബഹുമാനം, അങ്ങനെ ഒരു എന്താ തരത്തിലുള്ള പെരുമാറ്റം. കാരണം അഹങ്കാരം എന്നുള്ള ഒരു ഇതുണ്ട്. അത് ഇനി ഭീഷ്മർക്ക് അതുകൊണ്ട് വിഷമം തോന്നരുത് എന്നിട്ട് ഭീഷ്മ പിതാമഹന്റെ അടുത്ത് വന്നിട്ടും പറയുമ്പോ ഭീഷ്മ പിതാമഹൻ എന്ത് ചെയ്യും? ഇനിയിപ്പോ ഞാൻ പറഞ്ഞില്ല എന്നുള്ള ഒരു വിഷമം വേണ്ട എന്ന് വിചാരിച്ച് സന്തോഷിപ്പിക്കാൻ വേണ്ടി, ദുര്യോധനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ആ വലിയ ശങ്കെടുത്ത് അങ്ങ് ഊതുകയാണ്. അപ്പൊ എന്തായി? പാണ്ഡവരും അവരവരുടെ ഭഗവാനടക്കം എല്ലാവരും അവരവരുടെ ശംഖുകൾ ഊതും. അപ്പൊ പാണ്ഡവരുടെ ശംഖിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ ശംഖും ദിവ്യമാണ്. അപ്പൊ ആ ദിവ്യമായ ശംഖെടുത്ത് ഊതിയപ്പോ തന്നെ അവിടെ അത്രയും പ്രകമ്പനം കൊണ്ടു എന്ന് പറയണേ. അത് ദുര്യോധനെ ശരിക്കും ഒന്ന് പേടിപ്പിച്ചിട്ടുണ്ട്. കാരണം ദുര്യോധന്റെ മനസ്സിലൊരു ചിന്ത എന്തായിരുന്നു? എന്റെ സൈന്യങ്ങള് അപരിമിതമാണ്, അത് ഒരിക്കലും തിട്ടപ്പെടുത്തിയെടുക്കാൻ പറ്റാത്തത്ര ഉണ്ട്. പക്ഷെ ഭീമനാൽ രക്ഷിതമായത്, ഇത് ഭീഷ്മരാണ് രക്ഷിക്കുന്നത്. ഒരിക്കലും ഭീഷ്മരെ ആർക്കും കൊല്ലാൻ പറ്റില്ല എന്നുള്ളൊരു ധൈര്യം. അതുപോലെ തന്നെ ദ്രോണാചാര്യരെ, ഇവരെ രണ്ടാളും ഉള്ളിടത്തോളം കാലം തോൽവി ഇല്ല എന്നുള്ളതാണ് ദുര്യോധനന്റെ ചിന്ത. അതേസമയം ഭീമനായിട്ട് രക്ഷിക്കണേ അവിടെ ദൃഷ്ടദ്യുമ്നനാണ് അവിടുത്തെ സേനാപതി. ഇതെല്ലാം അവിടെ ദുര്യോധനൻ സൂചിപ്പിക്കുന്നുണ്ട് ദ്രോണാചാര്യരോട് സംസാരിക്കുന്ന സമയത്ത്. എന്നിട്ട് അവിടെ പറയണു ഇതേപോലെ തന്നെ എല്ലാവരും കാത്തു നിൽക്കേണ്ട, അവിടെ എല്ലാവരെയും കാണണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അർജുനന് തോന്നുകയാണ് ആരൊക്കെയാണ് എന്റെ ഇഷ്ടത്തിനും അല്ല എന്നോട് ഇഷ്ടമുള്ളവരും എന്നോട് ഇഷ്ടമില്ലാത്തവരും എനിക്കൊന്ന് കാണണം കൃഷ്ണ. അതുകൊണ്ട് തേര് ഒന്ന് യുദ്ധകളത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തൂ എന്ന് പറയാണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കി ആ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ പ്രത്യേകതകൾ എന്താണെന്നെല്ലാം നമ്മൾ മനസ്സിലാക്കി, അല്ലെ. ഇനി ഇവിടെ നിന്ന് അർജുനൻ ചോദിച്ചിട്ട് ഇപ്പൊ നമ്മൾക്കൊക്കെ ഉള്ള ഒരു കഷ്ടമാണ്, അല്ലെ. ശരിക്കും പറഞ്ഞാൽ അർജുനൻ ഒരു വില്ലാളി വീരനാണെന്ന് പറയാൻ തന്നെ കാരണം ഒറ്റയ്ക്ക്, അല്ലെ, അജ്ഞാതവാസ സമയത്ത് ഈ കൗരവാദികൾ, ഇവൻ ഭീഷ്മരും ദ്രോണാചാര്യരും ഉണ്ടായിട്ട് പോലും അവരെ തോൽപ്പിച്ച ഒരാളാണല്ലേ. അത്രയും ധൈര്യം ഉണ്ടായിട്ട് പോലും അർജുനന് ആ സമയത്ത്, അതായത് തന്റെ മുമ്പിൽ നിൽക്കണ അത്രയും ആൾക്കാരെ കണ്ടു, പോരാത്തിന് കൃഷ്ണൻ സഖാവായിട്ടും സാരഥിയായിട്ടും കൂടെ ഉണ്ട്. അപ്പൊ നമ്മൾക്കൊക്കെ പറ്റുന്ന ഒരു സിറ്റുവേഷനാണ്. ഒന്നും അറിയാണ്ട് എല്ലാ കഴിവുകളും ഉണ്ടായിട്ടും ഭഗവാൻ കൂടെ ഉണ്ട് എന്നുള്ള ആ ചിന്ത ഇല്ലാണ്ട് വരുമ്പോ നമ്മൾ എന്താവുന്നു? എല്ലാവരും തളർന്നു പോകൂലേ. ആ ഒരു സിറ്റുവേഷൻ വരുമ്പോ എങ്ങനെ നേരിടും കൃഷ്ണ എന്ന് നമുക്ക് ചോദിക്കാൻ ആ സമയത്ത് പറ്റില്ല. നമ്മൾ എന്താ പറയാ, ഞാൻ ഇതെങ്ങനെയാ നേരിടാന്ന്. അവിടെ അപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ, ഭഗവാൻ ഇല്ല. അത് തന്നെയാണ് ഇവിടെ അർജുനനും പറ്റിയത്. അർജുനൻ ആ സമയത്ത് എന്റെ ആൾക്കാര്,
എന്റെ ആൾക്കാരാണ് ആ മുമ്പിൽ നിൽക്കുന്നത്. എന്റെ പിതാമഹൻ, എന്റെ ഗുരു, എന്റെ ചേട്ടന്മാര്, എന്റെ അനിയന്മാര്, എന്റെ മക്കളുടെ സ്ഥാനത്തുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ആ ബന്ധനമാവാണ് ഇവിടെ അർജുനൻ. അതുകൊണ്ടാണ് അർജുനല്ല, ദുര്യോധനൻ. അതുകൊണ്ടാണ് അർജുനന് യുദ്ധം ചെയ്യാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വരെയാണ്. അവിടെ വച്ചിട്ട് കൃഷ്ണനോട് പറയാണ്, നമുക്കറിയാം എന്റെ കൈകൾ തളർന്നു, കാല് തളർന്നു, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല കൃഷ്ണ. ഞാൻ എങ്ങനെയാ എന്റെ ബന്ധത്തിൽപ്പെട്ടവരെയൊക്കെ കൊല്ലാൻ പറ്റുക? അപ്പൊ അർജുനന് അറിയാം, അർജുനൻ അമ്പെടുത്താൽ അവരെ കൊല്ലാൻ എളുപ്പമാണെന്നുള്ളത്. പക്ഷേ ആ ധൈര്യം അർജുനന് ചോർന്നു പോയി എന്നുള്ളതാണ്. അപ്പൊ നമുക്കിനി ഇവിടെ നിന്ന് നോക്കാം എന്താണെന്നുള്ളത്. എന്റെ ശിക്ഷാഗുരുക്കന്മാരുടെയും ദീക്ഷാഗുരുവിന്റെ പാദ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഈ ക്ലാസ് ഇവിടെ നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദി ജയ്, ശ്രീല ഗുരുദേവി ജയ്, ഹിതായ ഗൗര പ്രേമാനന്ദേ, ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാ വൈഷ്ണവർക്കും പ്രണാമം. നമുക്ക് തുടങ്ങാം കേട്ടോ. നമ്മള് അർജുനൻ പറയുന്നുണ്ടല്ലേ, അത് അവിടെ നിന്ന് വരെയാണ്. നമ്മൾ 25-ാമത്തെ ശ്ലോകം അല്ലേ, അല്ല 21-ാമത്തെ ശ്ലോകം അല്ലെ, അവിടെയാണ് നമ്മൾ നിർത്തിയത്. ഇനി അവിടെ നിന്ന് നമുക്ക് ഇന്ന് തുടങ്ങാം കേട്ടോ. എന്താ പറയണത്? കുരുക്ഷേത്ര യുദ്ധത്തിൽ വെച്ചിട്ട് അർജുനൻ ഭഗവാനോട് പറയുന്നു, ഭഗവാനെ സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേ അച്യുത, യാവദേവാൻ നിരീക്ഷേതം യോദ്ധുകാമാൻ അവസ്ഥിതാൻ കൈർമയാ പറ്റാത്തവനെ. അപ്പൊ അർജുനനും മനുഷ്യൻ എന്ന് പറയുന്ന ആ ഒരു ഇതാണ് അല്ലെ, വിശ്വാസം. നമ്മുടെ എത്ര കഴിവുണ്ടെങ്കിലും നമ്മുടെ വിശ്വാസം ചോർന്നു പോണു, ഭക്തി ചോർന്നു പോണു. ആ സമയത്താണ് നമ്മളെല്ലാവരും പെട്ടുപോണത്. അതേ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ അർജുനൻ നിൽക്കുന്നത്. അപ്പൊ അർജുനൻ എന്താ പറയണത്? എനിക്ക് ഒന്ന് ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും ഒന്ന് കാണണം കൃഷ്ണ. അതുകൊണ്ട് എന്റെ രഥം ഒന്ന് ആ അവരുടെ വിജയനാരാണ് ഇനിയുണ്ട്. അപ്പൊ രാമന്റെ അവിടം തൊട്ട് കൃഷ്ണൻ ഇന്റർനെറ്റ് ചെറിയൊരു പ്രോബ്ലം കാണിക്കേണ്ട, അഥവാ ഞാൻ പോയിട്ടുണ്ടെങ്കിലും മാതാജി ഒന്ന് ശ്രദ്ധിച്ചോളേ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ഭാഗ്യദേവത ഉണ്ടാവും. അപ്പൊ ഭാഗ്യദേവത എന്ന് പറഞ്ഞാൽ ഭാഗ്യം. അപ്പൊ എന്തായാലും അവിടെ വിജയം ഉറപ്പാണ് അല്ലെ. പിന്നെ ഇവിടെ എന്താ ഉള്ളത്? വേറൊരു വലിയൊരു അനുഗ്രഹം എന്താ? ഹനുമാൻ തന്നെ കൊടിയടയാളത്തില് കൊടിയുടെ മുകളിൽ, ആ രഥത്തിന്റെ മുകളിൽ ഹനുമാൻ ഉണ്ട്. രഥം അഗ്നിദേവൻ കൊടുത്ത രഥമാണ്. അങ്ങനെ ഇങ്ങനെയൊന്നും അത് ഇതാക്കാൻ പറ്റില്ല. പിന്നെ വേറെന്താ? ആ പുണ്യസ്ഥലം, ഇവരത്രയും നല്ലവരായിട്ടും ധർമ്മിഷ്ഠരായിട്ടും ആ ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിന്റെ സ്വാധീനം അവർക്കുണ്ടാവും. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത പറയുന്നത്, അങ്ങനെ 9 കാര്യങ്ങളുണ്ട് അല്ലെ. അതിൽ വേറൊരു കാര്യം പറയാണ്, പാണ്ഡവരുടെ ശംഖിന്റെ പ്രത്യേകത. അവരാ ശംഖ് ഊതിയപ്പോൾ എല്ലാവരുടെയും ഹൃദയം വളർന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയ്ക്കും ദിവ്യമാണ് അവരുടെ ശംഖുകള്. പിന്നെ ഇവിടെ ഭീഷ്മര് ശംഖ് ഊതി എന്തിനു വേണ്ടിയിട്ടാണ്? ദുര്യോധനെ ഒന്ന് സമാധാനിപ്പിക്കാൻ. പക്ഷെ ഭീഷ്മരുടെ ശംഖിനെ പറ്റി അത്രയ്ക്കധികം ദിവ്യത്വത്തിനെ പറ്റി ഇവിടെ നമ്മളോട് പറയണില്ല. പിന്നെ അടുത്തയിൽ എന്താ പറയണെന്ന് വെച്ചാല്, അർജുനൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഞാൻ എന്നെ കൊണ്ട് എന്റെ എന്താ പറയാ രഥം കൊണ്ട് നിർത്തൂ എന്ന് പറയുമ്പോ അർജുനൻ ഭഗവാനെ വിളിക്കുന്ന പേരാണ് അച്യുത. നമ്മൾ കുറച്ച് പേരുകൾ ഭഗവാന്റെ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഭഗവാൻ കൃഷ്ണൻ സ്നേഹം കൊണ്ടും അഹൈതുകമായ കാരുണ്യത്താലും തേരാളിയുടെ സ്ഥാനം ഏറ്റെടുത്തു. അഹൈതുകമായ കാരുണ്യം, അതായത് ഒരിക്കലും ഭഗവാന്റെ പറ്റാത്ത കാരുണ്യമാണ്, ഒരിക്കലും മുറിയാത്ത അത്രയും നിർമ്മലമായ സ്നേഹമാണ് അവര് തമ്മിലുള്ളത്. അതുകൊണ്ട് എന്തുണ്ടായി? ഭഗവാൻ തന്നെ അർജുനന്റെ തേരാളിയായി. അപ്പൊ എന്തുകൊണ്ടാണെന്നാണ് പറയണത്? ശുദ്ധഭക്തന്മാരുടെ, ശുദ്ധഭക്തൻ നമ്മൾ നേരത്തെ മനസ്സിലാക്കി, ഗുഡാകേശൻ അർജുനെ പറയണത്. കാരണം ഉറക്കത്തവനെ ജയിച്ചവൻ.
എങ്ങനെ ഉറക്കത്തിനെ ജയിച്ചു? അജ്ഞാനത്തിൽ കൂടെ. അജ്ഞാനം എന്ന് പറഞ്ഞാൽ ഞാൻ ആരാണെന്ന്, ഭഗവാൻ എന്താണെന്നുള്ള ആ അറിവില്ലാത്തവരാണ് ഈ അജ്ഞാനം എന്ന് പറയുന്നത്. ആ അജ്ഞാനത്തെ ജയിച്ചവരാണ് അർജുനൻ. അത് മാത്രല്ല, അർജുനൻ ഒരു സമാധി അവസ്ഥയിലാണ്, എപ്പോഴും കൃഷ്ണന്റെ നാമാണ് ജപിക്കാൻ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭക്തൻ, അത് മുമ്പ് പറയുന്നുണ്ട്, അർജുന ഞാൻ നിനക്ക് ഭഗവത്ഗീത ഉപദേശിച്ചു തരാൻ കാരണം നീ എന്റെ ശുദ്ധ ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഇങ്ങനെയുള്ളവർക്ക് ഭഗവാൻ ഉപദേശിച്ചു കൊടുക്കണമെന്ന് പറയണില്ല. ഭഗവാൻ ഇവിടെ എടുത്ത് പറയുന്നുണ്ട് ശുദ്ധ ഭക്തരായതുകൊണ്ടാണ്. അപ്പോ അതുകൊണ്ട് ഭഗവാൻ അവര് പറയണത് എന്തും ഭഗവാൻ ചെയ്യും. അപ്പൊ അർജുനൻ ഇപ്പൊ നാരായണീ സൈന ദുര്യോധനൻ എടുത്തപ്പോ അർജുനോട് കൃഷ്ണൻ എന്താ പറഞ്ഞ, അല്ല കൃഷ്ണനോട് എന്താ അർജുനൻ ആവശ്യപ്പെട്ടെ? കൃഷ്ണ എന്റെ കൂടെ ഉണ്ടാവണം, എന്റെ എന്താ പറയാ, എന്നെ നേർവഴിക്ക് എന്നെ കൊണ്ടുപോകാൻ കൃഷ്ണൻ ഉണ്ടാവണം എന്ന് പറഞ്ഞപ്പോ എന്താ, എന്റെ സാരഥിയായിട്ട് തന്നെ ഉണ്ടാവണം എന്നല്ലേ. അപ്പൊ അങ്ങനെ ഭഗവാൻ അതിന് വേണ്ടിയിട്ട് വരികയാണ്. പിന്നെന്താ, ഭഗവാൻ എന്ന് പറഞ്ഞ നിസ്സാരക്കാരനല്ല, പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം ഏറ്റെടുത്തതാണ് അർജുനന്റെ തേരാളിയായിട്ട്. പിന്നെ ഇവിടെ എന്താ പറയണത്, അർജുനൻ ഒരു ഉത്തമ ഭക്തനാണ്. ഉത്തമ ഭക്തൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾക്ക് എല്ലാവർക്കും പല ന്യൂനതകളുണ്ട് അല്ലെ. നമ്മൾക്ക് കുശുമ്പ്, അസൂയ, ദേഷ്യം, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. പക്ഷെ അർജുനനെ പറ്റി പറയണത് എന്താണെന്ന് വെച്ചാൽ അർജുനന് ഒരിക്കലും അസൂയ ഇല്ലാത്തവനാണെന്നാണ് ഭഗവാൻ 14-ാമത്തേലൊക്കെ പറയേണ്ട. ഇതിന് അസൂയ ഇല്ലാത്തവനാണ് അർജുന എന്ന് പറയുന്നത്. അപ്പോ അത്രയും നല്ല ഉത്തമനായ ഒരു ഭക്തനാണ് അർജുനൻ. അപ്പൊ ആ അർജുനൻ എന്താണ്ടായേ, ഈ ഒരു യുദ്ധം ചെയ്യാനായിട്ടുള്ള ആഗ്രഹം ഇല്ലാണ്ടായി. കാരണം എന്താ, അർജുനന്റെ മുമ്പിൽ നിൽക്കുന്നത് അർജുനന്റെ പിതാമഹനും ആചാര്യനുമാണ്. അത്രയും കാരുണ്യമുള്ളവരാണ് അവർക്ക് അർജുനനോട്. അവരവിടെ ഇരിക്കണു, അവിടെ യുദ്ധം ചെയ്യേണ്ടിട്ട് മനസ്സെപ്പോഴും എങ്ങനെയാണ് അവർ പറയണത്, അർജുനൻ ജയിക്കണം. അവരുടെ മനസ്സിൽ മുഴുവനും പാണ്ഡവര് ജയിക്കണം എന്നാണ് അല്ലെ. അപ്പൊ മനസ്സാൽ നമുക്ക് എപ്പോഴും അനുഗ്രഹം കിട്ടണം. അപ്പൊ അത്രയും നമ്മുടെ പെരുമാറ്റം നല്ലതായിരിക്കണം. അതാണ് അർജുനന്റെ ഗുണം. പിന്നെന്താ, അർജുനൻ ഒരിക്കലും ഒരു യുദ്ധം ഉണ്ടാവാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടില്ല. ഒരു 5 ഗ്രാമം ചോദിച്ചിട്ട് പോലും ദുര്യോധനൻ കൊടുത്തില്ല. എന്താ പറഞ്ഞ, സൂചി കുത്താനുള്ള ഒരു സ്ഥലം പോലും കൊടുത്തില്ല എന്ന് പറഞ്ഞപ്പോ അതുകൊണ്ടുള്ള ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് യുദ്ധത്തിന് ഇറങ്ങിയത്. അപ്പൊ അർജുനൻ ഇവിടെ പറയാണ് ദുർബുദ്ധിയായ ദുര്യോധനനെ, കാരണം ദുര്യോധനന്റെ ഈ ദുർബുദ്ധി ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈ യുദ്ധം ഉണ്ടായത്. അപ്പൊ അർജുനൻ പറയുന്നു, ദുർബുദ്ധിയായ ദുര്യോധനെ സന്തോഷിപ്പിക്കുവാനായി യുദ്ധത്തിന് ഒരുങ്ങിയവർ ആരെല്ലാമാണെന്ന് എനിക്കൊന്ന് അറിയണം അർജുന, കൃഷ്ണ. അതുകൊണ്ടാണ് ഞാൻ തേര് കൊണ്ട് നിർത്താൻ പറഞ്ഞത്. അതുവരെ അർജുനന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ തേര് നിർത്തിയപ്പോ കാണാൻ അർജുനന് ബുദ്ധിമുട്ടുകൾ തുടങ്ങുന്നത് അല്ലെ. കാണുമ്പോ എല്ലാവരെയും കണ്ടപ്പോഴാണ് അർജുനൻ ആകെ വിഷമിക്കുകയാണ്. എന്താണ് അവിടെ നടക്കുന്നത്, ഗുഡാകേശൻ. നമ്മൾ പറഞ്ഞു അർജുനൻ നിദ്രയെ ജയിച്ചവനാണ്. അതിനുള്ള ഇത് പറയണ എന്താ വെച്ചാൽ, ഒരു നിമിഷം പോലും, ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ ഇത്തിരി വലുതാ, ഒരു സെക്കൻഡ് പോലും ഭഗവാനെ മറക്കാൻ അർജുനന് സാധിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥ സമാധി അവസ്ഥയാണ്. എപ്പോഴും ബുദ്ധി സ്ഥിരമായിട്ടുള്ള ബുദ്ധിയിലാണ് അർജുനൻ ഭഗവാനെ കാണുന്നത്. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഋഷികേശൻ, അപ്പോ അർജുനന്റെ കൂടെ ഭഗവാൻ ഉണ്ടപ്പോഴും പരമാത്മ രൂപത്തിൽ ഭഗവാൻ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ട് അല്ലെ. അപ്പൊ അർജുനന്റെ മനസ്സിൽ നടക്കുന്നത് എന്താന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ടാണ് ഭഗവാനെ ഋഷികേശ എന്ന് പറഞ്ഞത്. എന്നിട്ട് എന്താ പറയണത്, ഞാൻ എന്തുകൊണ്ടാണ് ഈ തേരാളിയുടെ പദം ഏറ്റെടുക്കാൻ കാരണം എന്നറിയോ, എന്റെ അച്ഛന്റെ പെങ്ങളാണ് നിന്റെ അമ്മ. അപ്പൊ പറയാണ്, പാർത്ഥ കുന്തിപുത്ര തന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയുടെ മകനായത് കൊണ്ടാണ് താൻ തേരാളി പദം സ്വീകരിച്ചതെന്ന് കൃഷ്ണൻ അർജുനനെ അറിയിക്കുന്നു. പിന്നെ പറയുന്നു, പിതൃ സഹോദരി പുത്രൻ പൊരുതായി ഇരിക്കാം എന്ന് കൃഷ്ണൻ അർജുനനെ യുദ്ധത്തിൽ താഴെ പറഞ്ഞിരിക്കുന്നവയെല്ലാം കണ്ടു. എന്തൊക്കെയാണ് അർജുനൻ കാണുന്നത്, താഴെ പറഞ്ഞതെല്ലാം കണ്ടു എന്ന് പറയുമ്പോ ആരൊക്കെയാണ് അർജുനൻ കാണുന്നത്, പിതൃതുല്യനായിട്ടുള്ള അല്ലെ, ഭീഷ്മര് പിതാമഹനാണ്. പിന്നെ സോമദത്തൻ എന്ന് പറയുന്നത് ശാന്തനുവിന്റെ അച്ഛൻ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാര്, ദ്രോണാചാര്യര്, കൃപാചാര്യര് അല്ലെ, പിന്നെ ശകുനി, ശല്യര്, അവരോടൊന്നും മനസ്സിൽ പ്രീതി ഉണ്ടായിട്ടില്ല, എന്നാലും അവരൊക്കെ ബന്ധമുള്ളവരാണല്ലോ. പിന്നെ ലക്ഷ്മണൻ എന്ന് പറയണത് ദുര്യോധനന്റെ മകനാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാര്, അശ്വത്ഥാമാവ്, ആ ഒരു യുദ്ധസമയം വരെ അശ്വത്ഥാമാവിനൊക്കെ ഇവരായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു.
പക്ഷെ അവർക്ക് എല്ലാവർക്കും ചായ്വ് ദുര്യോധനമുണ്ട്. കാരണം നമ്മുടെ ഗുണമനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ഫ്രണ്ട്സിനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുക. അപ്പൊ ആ ഒരു ഫ്രണ്ടായിട്ട് അല്ലെങ്കിൽ ആ ഒരാളായിട്ട് നമ്മൾ ചേർന്ന് പോണത് നമ്മളിലുള്ള ഗുണങ്ങൾ അവരിൽ ഉണ്ടാവുമ്പോഴാണ്. എന്നാൽ നമ്മളുടെ ഗുണത്തിലും അല്ലാണ്ട് അവർ വരുമ്പോൾ നമ്മൾ അറിയാണ്ട് മാറിപ്പോകേണ്ടി വരും അല്ലെ. അപ്പൊ ഇവിടെ അതാണ് പറയുന്നത്, അശ്വത്ഥാമാവ് സുഹൃത്ത്, പിന്നെ കൃതവർമാവിനെ പോലെയുള്ള ഗുണകാംക്ഷികള്. അപ്പൊ അങ്ങനെ അർജുനൻ ഇവിടെ എല്ലാവരെയും കാണുകയാണ് അല്ലെ. ഭാര്യാപിതാമഹന്മാര്, മക്കള്, സഹോദരന്മാര്, മാതുലന്മാര്. അപ്പോ ചിലർക്ക് ഇതിൽ വിഷമമുണ്ട്. അപ്പുറത്തെ സൈഡിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ ഇവരോട് അനുകമ്പയുള്ളവരാണ് പാണ്ഡവരോട്. കാരണം ഞങ്ങൾക്ക് വേറെ വഴിയില്ല, അതുകൊണ്ട് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നു എന്നുള്ളത് ചിന്തയുണ്ട്. എന്നാൽ വേറെ ചിലർക്ക് എന്താ, ഈ യുദ്ധത്തിൽ എങ്ങനെയെങ്കിലും പാണ്ഡവരെ ഇല്ലാണ്ടാക്കണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പൊ ഇവിടെ 28ാമത്തെ ശ്ലോകം മുതൽ 46ാമത്തെ ശ്ലോകം വരെ അർജുനൻ ഭഗവാനോട് കുറെ കാര്യങ്ങൾ ചോദിക്കാണ്. ഈ യുദ്ധം ചെയ്താൽ ഉണ്ടാവണ വിപത്തുകളും, ഈ യുദ്ധത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഉണ്ടാവണ എന്താ പറയാ കഷ്ടങ്ങള്, സ്ത്രീകളുടെ പ്രശ്നങ്ങള്, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കാണ്. അപ്പൊ ഇവിടെ പറയുന്നു, ഈ യുദ്ധം തന്റെ കുടുംബത്തെയും പാരമ്പര്യത്തെയും എങ്ങനെ നശിപ്പിക്കുമെന്ന് ചിന്തിച്ച് അർജുനന്റെ മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. തന്റെ കുടുംബാംഗങ്ങളെ കൊന്നാൽ വലിയ പാപകർമ്മത്തിന്റെ ഫലം തന്നെ കാത്തിരിക്കുന്നു എന്ന് കരുതുന്നു. അതിലും ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുമ്പോൾ തന്നെ കൊല്ലട്ടെ എന്ന് ചിന്തിക്കുന്നു. അർജുനൻ അത്യന്തം ദുഃഖിതനായി വില്ലും ശരങ്ങളും താഴെയിട്ട് തേരി ഇരിപ്പായി. അപ്പൊ അർജുനൻ എന്താ ചെയ്യണത്, ആ ഗാന്ധീവം അല്ലെ അർജുനന്റെ, അത് അങ്ങനെ തന്നെ ആ രഥത്തിൽ വെച്ചിട്ട് അർജുനൻ ഇരിക്കുകയാണ്. കാരണം എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല കൃഷ്ണ. എന്താ പറഞ്ഞ കാരണങ്ങള്, അതിന് പറഞ്ഞ കാരണങ്ങള്, തന്റെ കുടുംബാംഗങ്ങളെ കൊന്നാല് പാപം വരും അല്ലെ. അങ്ങനെ ഒരു പാപം എന്റെ ഗുരു ഒന്നാമത്തെ പിതാമഹൻ എടുത്തു വളർത്തിയതാണ്. അച്ഛൻ ചെറിയ കുട്ടിയായിരുന്നപ്പോ മരിച്ചപ്പോ അന്ന് തൊട്ട് പിതാമഹനാണ് നോക്കിക്കൊണ്ട് വന്നിട്ടുള്ളത്. പിന്നെ ദ്രോണാചാര്യര് സ്വന്തം മകനേക്കാളും കൂടുതൽ കാര്യങ്ങൾ അർജുനനെ പഠിപ്പിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ അങ്ങനെ ഓരോരുത്തരും അർജുനനെ അത്രയും അധികം സ്നേഹിച്ച് വളർത്തിക്കൊണ്ട് വന്നതാണ്. അങ്ങനെയുള്ളവരെ കൊന്നാൽ പാപം കിട്ടും അല്ലെ. അപ്പൊ നമുക്കും ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ അറിയാൻ പറ്റും. ഞാൻ അത് ചെയ്താൽ പാപല്ലേ, ഇത് ചെയ്താൽ പാപല്ലേ. എന്തുകൊണ്ടാണ്? അത് ഞാൻ ചെയ്യണോണ്ടാണ്. അതേസമയം നമ്മൾ ഇത് ഭഗവാനായിട്ട് ചെയ്യണം. ഭഗവാൻ പറയുന്ന കർമ്മങ്ങൾ, നമ്മുടെ സ്വധർമ്മം എന്താണോ അതിനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള അതിന്റെ എന്ത് വന്നാലും അത് ഭഗവാൻ നോക്കിക്കൊള്ളും. അപ്പൊ ഇവിടെ അർജുനനും എല്ലാം താനാണ് ചെയ്യണേ എന്നുള്ള ഒരു ചിന്തയിൽ വന്നപ്പോ അർജുനന് ആകെ ബുദ്ധിമുട്ടാവാണ്. പിന്നെ അർജുനൻ ഇവരെല്ലാരും കണ്ട ശേഷം അർജുനൻ എന്താ പറഞ്ഞ, അർജുനന്റെ ഉണ്ടാവണ അവസ്ഥകളാണ് പറയുന്നത്. എന്താ ഉണ്ടാവുന്നത്? അർജുനന്റെ അവയവങ്ങളെല്ലാം തളരണു, മുഖം വരളണു, അനുകമ്പയും സഹതാപവും കൂടണു. കാരണം അവർക്കെല്ലാം മരണം അടുത്തൂലോ. കാരണം എന്തായാലും ഈ യുദ്ധം ഒരു അവസാന യുദ്ധമാണ്. ഒന്നില്ലെങ്കിൽ ഇവര് തോൽക്കും, അല്ലെങ്കിൽ അവര് തോൽക്കും. ആര് തോറ്റാലും കുറെ പേര് അപ്പുറത്തായാലും ഇപ്പുറത്തായാലും മരിക്കും. യുദ്ധം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലേ. ഇന്നാള് മാത്രമേ മരിക്കില്ല, ഇന്നാള് മരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇത് കണ്ടപ്പോ അർജുനന്റെ മനസ്സ് വല്ലാണ്ട് അങ്ങട് മൃദുലമായി എന്നാ പറയുന്നത്. അപ്പൊ അർജുനൻ മൃദുലമായി എന്ന് പറഞ്ഞാൽ അർജുനന് സാത്വിക ഗുണമാണ് കൂടുതലും. അപ്പൊ ഗുണങ്ങളെ പറ്റിയൊക്കെ നമുക്ക് പഠിക്കുമ്പോൾ അറിയാൻ പറ്റും ആ ഗുണങ്ങളിലുള്ള ആളുകളുടെ പ്രവൃത്തികൾ എന്തൊക്കെയായിരുന്നു. അപ്പൊ അങ്ങനെ ആ ഗുണം ഉള്ളത് കൊണ്ടാണ് അർജുനന് വല്ലാത്ത ഒരു വിഷമം തോന്നിയത്. അപ്പൊ പിന്നെന്താ, ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തനാണ്. ഭക്തന്മാർക്ക് എപ്പോഴും അതല്ലേ അനുകമ്പ ഉണ്ടാവും. എന്ത് ജീവികളോടും നമുക്ക് അനുകമ്പയായിരിക്കും. കാരണം എന്താ, എല്ലാം ഭഗവാന്റെ തന്നെ അംശമാണല്ലേ. ഒരു കോഴിയായാലും ഒരു പട്ടിയായാലും ഒരു പൂച്ചയായാലും പശു ആയാലും എല്ലാം ഭഗവാന്റെ അംശമാണ്. അപ്പൊ നമുക്ക് എന്ത് സ്വാതന്ത്ര്യം ഈ ലോകത്തുണ്ടോ അതേ സ്വാതന്ത്ര്യം അവർക്കുമുണ്ട്. ആരെയും കൊല്ലാനുള്ള അധികാരം നമുക്കില്ല. അതാണ് ഇവിടെ അർജുനന്റെ പ്രത്യേകത. അർജുനൻ പറയണത് അതാണ്, നമുക്കൊരിക്കലും ഒരാളെയും കൊല്ലാനുള്ള അധികാരമില്ല. കാരണം എന്താ, എല്ലാവരും ഭഗവാന്റെ തന്നെ അംശങ്ങളാണ് അല്ലെ. അപ്പൊ ഇവിടെ എന്നിട്ട് എന്താ പറയണത് അർജുനൻ, അവരുടെ സമരവീര്യം കണ്ട്, അതായത് അർജുനൻ വിചാരിച്ചത് എന്താ, ഓ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോ കുറെ പേരൊക്കെ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന, പക്ഷെ അവിടെ അതല്ല ഉണ്ടായത്. അവരൊക്കെ ഭയങ്കര ആഹ്ലാദിച്ച് നിൽക്കുക. കുറെ ആൾക്കാര് എങ്ങനെയായാലും ഈ യുദ്ധം ജയിക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം. അശ്വത്ഥാമാവിനാണെങ്കിലും കൗരവാദികൾക്ക് എല്ലാവർക്കും വിശ്വാസമുണ്ട്. കാരണം ഭീഷ്മരും ദ്രോണരും ഉണ്ട്. അപ്പുറത്താണെങ്കിൽ കൃഷ്ണൻ ആയുധം എടുക്കില്ല എന്ന് പ്രോമിസും ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇവരെ ജയിക്കാൻ
സാധിക്കും എന്നുള്ള അതുകൊണ്ടുള്ള സന്തോഷം കൊണ്ടാണ് അവർക്ക് എങ്ങനെയെങ്കിലും ഒരു യുദ്ധം തുടങ്ങി കാണാനായിട്ടുള്ള ആഗ്രഹം. പിന്നെ എന്താണ്, ദേവന്മാർക്കും ഉള്ള സർവ്വഗുണങ്ങളും ഉണ്ടായിരിക്കും. നിർവാജ്യമായ ഭഗവത് ഭക്തിയുള്ള ഏതൊരാളിലും ദിവ്യന്മാർക്കും ദേവന്മാർക്കുമുള്ള സർവ്വഗുണങ്ങളും ഉണ്ടായിരിക്കും. ഇതാണ് സാത്വിക ഗുണം. ശരിയായിട്ടുള്ള വിധത്തിലുള്ളവർക്ക് ദേവന്മാരുടെ പോലെ ഗുണങ്ങൾ ഉണ്ടാവുന്ന പറയാം. പിന്നെ എന്തൊക്കെയാ ലക്ഷണങ്ങളാ പറയണത്? ശരീരം വിറയ്ക്കുന്നു, രോമാഞ്ചം ഉണ്ടാവുന്നു, ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചൊട്ടു നീറുന്നു. വല്ലാത്തൊരു പുകച്ചിലൊക്കെ നമുക്ക് തോന്നൂല്ലേ? നമ്മൾ പറയുമ്പോ വല്ലാണ്ട് ഒരു ടെൻഷനൊക്കെ എടുത്തു കഴിഞ്ഞാൽ തലവേദന എടുക്കണു, ദേഹം പൊള്ളണു എന്നൊക്കെ നമുക്ക് സാധാരണ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വരുന്നു. അപ്പൊ ഇവിടെ അർജുനൻ ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോ എന്താ പറയണത്, ഇത് ഇവിടെ ഉണ്ടായിക്കണതൊന്നും ആധ്യാത്മികമായ അനുഭൂതിയിൽ നമുക്ക് ഇങ്ങനെയൊക്കെ വരും. ചിലപ്പോ ദേഹത്തിന് ഒരു വിറയലുണ്ടാവും. നമ്മുടെ ധ്യാനത്തിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും, ദേഹത്തിന് ചിലപ്പോൾ ഒരു വിറയലുണ്ടാവും, ചിലപ്പോൾ ശരീരം വേർത്തൊലിക്കും, അങ്ങനെയുള്ള പലതും വരും. പക്ഷെ ഇവിടെ അതുകൊണ്ടൊന്നുമല്ല. ഇവിടെ എന്താ ഉണ്ടായതാണ്, ഇവിടെ വിഷമിക്കാൻ കാരണം ഈ ഭൗതികമായ സാഹചര്യത്തിലുള്ള ഭയം കൊണ്ടാണ് ഉണ്ടായത്. കാരണം മൃത്യുഭയം അതുണ്ട് അല്ലെ, കൊല്ലണതായാലും കൊല്ലിക്കണതായാലും മൃത്യുവിന്റെ കുറിച്ചിട്ടുള്ള കാര്യമാണ് അല്ലെ. അപ്പൊ നമ്മൾ പറയും ജന്മ, മൃത്യു, ജരാവ്യാധി, ഈ 4 കാര്യങ്ങളാണ് ഒരു മനുഷ്യനെ ബന്ധനാക്കണതും ഒരു മനുഷ്യനും ഒരു മൃഗവും തമ്മിലുള്ള ഒരേ ഈ നമ്മൾക്ക് ഈ ഗുണങ്ങളെല്ലാം മൃഗങ്ങൾക്കും ഉണ്ട്. അപ്പൊ അവര് തമ്മിൽ നമുക്കുള്ള ഒരു വ്യത്യാസം അതിൽ കാണുന്നില്ല. അപ്പൊ നമ്മളൊക്കെ എന്താ വേണ്ടത്, ഭഗവാനെ മനസ്സിലാക്കാനുള്ളതെന്ന് മനസ്സിലാക്കാൻ ആകെ മനുഷ്യർക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ 84 ലക്ഷം ജീവവർഗങ്ങളിൽ കൂടെ കിട്ടിയിട്ടുള്ള ഒരു മനുഷ്യജന്മം നമ്മളെ ശരിയായ വിധത്തിൽ ഉപയോഗിച്ചില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ ലോകത്ത് നിന്ന് പോവാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കൊടുത്താണ് അർജുനന് ആകെ വിഷമമുണ്ടായത്. എന്നിട്ട് ഇനി ഇവിടെ എന്താ പറയണത്, അർജുനൻ ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് എമ്പാടും കാണുന്നത്. ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല, തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അപ്പോ അർജുനൻ നമ്മൾ പറയില്ലേ ശകുനം നോക്കാന്നൊക്കെ പറയില്ലേ, ശകുനം കാണും. അപ്പൊ ആ ശകുനം കണ്ടത് ഇന്നത്തെ ശകുനം ആരെയാണോ കണ്ടേ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. കാരണം ആ അന്ന് കണ്ടത് അന്നത്തെ ദിവസം ശരിയല്ലാന്ന്. അപ്പൊ അതേപോലെ തന്നെ അർജുനൻ എന്താ പറയണത്, എല്ലായിടത്തും ദൗർഭാഗ്യ ലക്ഷണങ്ങളെ കാണുന്നതെന്ന്. അതുകൊണ്ടാണ് അർജുനൻ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെ, ഈ തളർന്ന് വല്ലാത്തൊരു വിധത്തിലൊക്കെ ഇരുന്നത്. പിന്നെ ഇവിടെ പറയണത് എന്താ, നിമിത്താനി വിപരീതാനി, പ്രതീക്ഷകളെല്ലാം നിലച്ചു പോകുമ്പോൾ ഞാൻ എന്തിനിവിടെ നിൽക്കുന്നു എന്ന് ചിന്തിച്ചു പോകുന്നു. അപ്പോ ജീവാത്മാവിന്റെ യഥാർത്ഥ താല്പര്യം എന്തിനായിരിക്കണം, ഭഗവാന് വേണ്ടി ഭഗവാനെ സേവിക്കണം എന്നുള്ള ചിന്തയായിരിക്കണം അല്ലെ. പക്ഷെ നമ്മൾ സ്വന്തം കാര്യത്തിലും ക്ഷേമത്തിലും നോക്കുമ്പോ എന്തു പറ്റുന്നു, നമുക്ക് ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. അപ്പൊ ഇവിടെ അർജുനൻ ഭഗവാനെ വിളിക്കുന്നുണ്ട് കേശവ. കേശവ എന്ന് പറയാൻ കാരണം കേശി എന്ന അസുരനെ വധിച്ചവനെ. അപ്പോ നമ്മുടെ മനസ്സിൽ ഇങ്ങനെയുള്ള ചിന്തകൾക്ക് വരാൻ കാരണം നമ്മുടെ മനസ്സിലുള്ള ആസുരിക ഗുണങ്ങളെ കൊണ്ടാണ്. അപ്പൊ ആ അസുരനെ ഓരോന്നായിട്ട് നമ്മള് ഇല്ലാണ്ടാക്കണം. അതാണ് അർജുനൻ ഇവിടെ ഭഗവാന് അങ്ങനെയുള്ള ഓരോ മധുസൂദന, കേശവ എന്നുള്ള പേരുകളിൽ വിളിക്കുകയാണ്. അടുത്തതിൽ എന്തൊക്കെയാണ് അർജുനന്റെ അനുകമ്പയുടെ ലക്ഷണങ്ങള്, 9 ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെയാണ്, ശരീരത്തിന്റെ ഭാഗങ്ങൾ, അംഗങ്ങൾ തളരുന്നു, മുഖം വരളുന്നു, ശരീരം വിറയ്ക്കുന്നു, രോമം ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നു, കയ്യിൽ നിന്ന് ഗാണ്ഡീവം താഴെ വീഴുന്നു, തൊലി ചൊട്ടു നീറുന്നു, കാല് ഇങ്ങനെ വച്ചിട്ട് ഉറച്ചു നിൽക്കാൻ പറ്റണില്ല. പിന്നെന്താ, ഹൃദയ ദൗർബല്യത്താൽ തന്നെ മറന്നു പോകുന്നു. മനസ്സിങ്ങനെ ചുറ്റി വല്ലാണ്ടൊരു അവസ്ഥ എന്ന് പറയുന്നത്, നമുക്കൊരു ബോധം ഉണ്ടായില്ല എന്നൊക്കെ പറയും. ആ അവസ്ഥ ആ സമയത്ത് എന്തായിരുന്നു പോലും അറിയില്ല എന്ന് പറയും. കാരണം നമ്മളെ വല്ലാത്തൊരു ടെൻഷനിലിരിക്കുന്ന സമയത്ത്. അങ്ങനെ എവിടെ നോക്കിയാലും അർജുനൻ എന്താ കണ്ടത്, ദൗർഭാഗ്യങ്ങളാണ് കണ്ടത് എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നു, അപ്പൊ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഭഗവാൻ എന്താ പറഞ്ഞത് അർജുനോട്, 25ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ ഉവാച എന്ന് പറയാണ്ട് തന്നെ ഭഗവാൻ പറയുന്നുണ്ട്. എന്താ പറയണത്, ഭീഷ്മദ്രോണാദികളെയും മറ്റു രാജാക്കന്മാരെയും കണ്ടപ്പോ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ത, ഇവിടെ ഒത്തുകൂടിയവരെ നീ കണ്ടാലും അല്ലെ, നീ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മള് ഭഗവാൻ ഉവാച എന്ന് പറയണില്ല. ഭീഷ്മദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിത ഉവാച പാർത്ത പശ്യേതാൻ സമവേദാൻ കുരുനിധി, കണ്ടാലും എന്ന് പറയാണ്. അങ്ങനെ പറയുന്ന സമയത്ത് അർജുനൻ എന്താ പറയുന്നത്, ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുയുത്സം സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച
പരിശുഷ്യതി, എനിക്ക് മുഖെല്ലാം വരളണു, എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയണില്ല എന്ന് പറയാണ്. അങ്ങനെ ആകെ വിറച്ച് വയ്യാത്ത വിധത്തിൽ അർജുനൻ ഇരിക്കുകയാണ്. അപ്പോ അർജുനൻ ഇനി എന്താ വേണ്ടത്? അർജുനൻ ഇനി കുറച്ച് എക്സ്ക്യൂസുകൾ വേണം. ഇനി എങ്ങനെയെങ്കിലും യുദ്ധം നിർത്താനായിട്ടുള്ള പല പല കാര്യങ്ങൾ അർജുനൻ പറയാണ്. കാരണം ഇപ്പൊ നമുക്കൊരു സാധനം ചെയ്യണ്ട, അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് പോവണ്ട, ചിലപ്പോ നമ്മൾ അവിടെ പോവണത് വളരെ നല്ലതായിരിക്കും. പക്ഷെ നമ്മുടെ മനസ്സ് പറയും, ഇത്രയും പൈസ ചെലവാക്കണോ, ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോവേണ്ട ആവശ്യമുണ്ടോ, എനിക്കൊന്നും അറിയില്ലല്ലോ ആരെയും. കാരണം എന്താ, നമുക്കത് വേണ്ട. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതിന് നമ്മൾ ഓരോ എക്സ്ക്യൂസസുകൾ കണ്ടെത്തും. അതേപോലെ തന്നെ ഇവിടെ അർജുനന് യുദ്ധം ചെയ്യണ്ട എന്ന് വന്നപ്പോ അർജുനൻ എന്തൊക്കെ നിയമങ്ങളാണ് ഇവിടെ പറയാൻ പോണതെന്നറിയോ? അർജുനൻ പറയാണ്, ഇത് എന്താ പറയാ, അർജുനൻ എന്താ പറയണത്? കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണ് മരിക്കുന്നവൻ ദൗഹിക ജീവിതം ത്യജിച്ച് ആധ്യാത്മിക സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവനും ജീവിതത്തിൽ സുഖിക്കാൻ കഴിയില്ല. ബന്ധുക്കളെ കൊന്നിട്ട് എന്തിനാണ് കൃഷ്ണ ചോദിക്കാണ്. ശാരീരിക ബന്ധങ്ങളാൽ ആകർഷരാവും, അങ്ങനെ സന്തോഷിക്കാമെന്ന് ആശിക്കുകയും ചെയ്യുന്നു. അപ്പോ നമുക്കൊക്കെ ഉണ്ട് അല്ലെ, നമ്മളൊക്കെ ഒരു നല്ല കാര്യം, ഒരു കാറ് മേടിച്ചു, അല്ലെങ്കിൽ ഒരു നല്ല സാരി ഉടുത്തു, കാറ് വരെ ഒന്നും പോണ്ട, ഒരു നല്ല സാരി ഉടുത്താൽ നമുക്കൊരു 2-3-4 പേര് കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും അല്ലെ. നമ്മളതങ്ങനെ നല്ല അണിഞ്ഞൊരുങ്ങി നല്ല മാലയൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് ഒരു കല്യാണത്തിന് പോകുമ്പോ നമ്മൾ ചിലരെ പ്രതീക്ഷിക്കും അവിടെ ഉണ്ടാവണമെന്ന്. കാരണം എന്താ വെച്ചാൽ അവര് കാണാനാണ് നമ്മൾ ഈ സാരി കൊടുത്തോണ്ട് പോണത്. അവിടെ ചെല്ലുമ്പോ നമുക്ക് അവരെ കാണുമ്പോ എന്താ തോന്നുക? ഓ, അവര് വന്നില്ലെങ്കിൽ നമുക്കൊരു വിഷമം അല്ലെ. ഓ, ഇന്ന് ആ കുട്ടി അവള് വരാന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ, ഞാൻ ഇത്രയൊക്കെ അണിഞ്ഞൊരുങ്ങി വന്നത് അവളെയും കൂടെ കാണാനായിട്ടാണ് എന്ന് നമ്മൾ മനസ്സിൽ ആലോചിക്കും, പറഞ്ഞില്ലെങ്കിലും. അതേപോലെ തന്നെയാണ് ഇവിടെ അർജുനൻ പറയണത്. എന്താ, ഇപ്പൊ ഞാൻ ഇവരെല്ലാം കൊന്നു എന്ന് വയ്ക്കൂ കൃഷ്ണ, കൊന്നു കഴിഞ്ഞാലും എന്റെ സന്തോഷം കാണാൻ ഇവരില്ലെങ്കിൽ പിന്നെ എന്താ സന്തോഷമല്ലേ? കാരണം ഇവരെ കാണിക്കുക എന്നുള്ളതാണല്ലേ, അതായത് ദുര്യോധനാദികളെ കാണിക്കുക എന്നുള്ളതൊരു ചിന്തയും കൂടി ഉണ്ടല്ലേ അർജുനന്. അപ്പൊ അവരെ കൊല്ലുന്നുള്ളത്, അവരെ ലാസ്റ്റ് ആളെ വരെ കൊന്നാലേ ഉള്ളൂ യുദ്ധം ജയിക്കുള്ളൂ അല്ലെ. അപ്പൊ അവരെയും കൂടെ കൊന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇതെല്ലാം കിട്ടിയിട്ട് എന്തിനാ കൃഷ്ണ എന്ന് ചോദിക്കാണ്. അപ്പൊ അതിലും ഭേദം എനിക്ക് യുദ്ധത്തിനൊന്നും എനിക്ക് വേണ്ട, എനിക്കൊരു നേരത്തെ അന്നം മതി, അതിനെനിക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ കാട്ടിൽ പോയിട്ടാണെങ്കിലും ജീവിച്ചോളാം എന്നാണ് അർജുനൻ. ആരാണ് അർജുനൻ? ക്ഷത്രിയൻ. ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? പ്രജകളെ രക്ഷിക്കുക. അപ്പൊ സ്വന്തം ധർമ്മം പോലും അർജുനൻ ഇവിടെ മറക്കുകയാണ്. എന്നിട്ട് അർജുനൻ എന്താ പറയണേ? പിന്നെ അർജുനൻ അങ്ങനെ കുറെ കാര്യങ്ങൾ പറയാണ്. എന്താണ് ഇതിൽ പറയണു? അർജുനൻ ത്രൈലോക്യം ആകെ നേടാമെന്ന് വന്നാലും യുദ്ധം ചെയ്യാൻ തയ്യാറല്ല. അപ്പോ അർജുനൻ തയ്യാറാണോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടെ ഭഗവാന്റെ ഇച്ഛയില്ലാണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കൃഷ്ണഭക്തൻ ആയതിനാൽ, അർജുനൻ കൃഷ്ണഭക്തനായതിനാൽ അപരാധികളുടെ തെറ്റുകൾ പൊറുത്തു. ഇത്രയും അധികം ദ്രോഹിച്ചു, ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം വരെ നടത്തി, തൊടാൻ പാടില്ലാത്ത സമയത്ത് പോയിട്ട് കൊണ്ടുവന്ന് എല്ലാവരുടെയും മുമ്പിൽ കൊണ്ടുവന്നിട്ടു അല്ലെ. അങ്ങനെ എന്തൊക്കെ ചെയ്യാം, അരക്കില്ലത്തില് ഇട്ട് ചുട്ടുകരിച്ച് കൊല്ലാൻ നോക്കി, സ്ത്രീ അപഹരിക്കാൻ നോക്കി, അവരുടെ സ്വത്തുകൾ അപഹരിക്കാൻ നോക്കി, അവരുടെ സമ്പത്ത് അപഹരിക്കാൻ നോക്കി അല്ലെ. പിന്നെന്താ, വീട് കൊള്ളയടിച്ചു, തീ വച്ചു, അങ്ങനെ 6 കൂട്ടം കാര്യങ്ങളുണ്ട് നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. ഇതൊക്കെ ചെയ്തവരാണ് ദുര്യോധനാദികള്. എന്നിട്ട് പോലും ആ ദുര്യോധനാദികളെ കൊല്ലണ്ട, അവരെ രക്ഷിക്കണം എന്ന് അർജുനന് തോന്നുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാൻ കാരണം? അർജുനന്റെ ഇന്ദ്രിയങ്ങൾ വെച്ചിട്ടാണ് ആഗ്രഹിക്കുന്നത് അല്ലെ. ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗോവിന്ദൻ ഗോക്കൾക്കും പ്രജകൾക്കും ഒരുപോലെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്ന ആളാണ്. അപ്പോ ഗോവിന്ദനെ പറയുമ്പോൾ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്കല്ല നമ്മൾ ചെയ്യേണ്ടത്, ഭഗവാന്റെ ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. മധുസൂദന എന്ന് വിളിക്കുന്നത് എന്തിനാണ്? മധു എന്ന അസുരനെ ഹനിച്ചവൻ എന്ന അർത്ഥത്തില്. അങ്ങനെ അർജുനൻ എന്താ ഉണ്ടായത്? അർജുനൻ പറയാണ്, ഗോവിന്ദന്റെ കൃപയാൽ ആഗ്രഹങ്ങളെല്ലാം നിറവേറും, അതുകൊണ്ട് എനിക്ക് ത്രൈലോക്യം തരാമെന്ന് പറഞ്ഞാലും ഇതിലേക്കൊന്നും ആഗ്രഹമില്ല കൃഷ്ണ എന്ന് അർജുനൻ പറയാണ്. കാരണം അർജുനന് ഇനി യുദ്ധം ചെയ്യാൻ വയ്യ, അതാണ് കാരണം. എന്നിട്ട് അടുത്തതില് പറയുന്നു, നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ പോലെ 6 കൂട്ടം അക്രമികളെ നമുക്ക് വധിക്കാമെന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്. വിഷം കൊടുക്കുന്നവര്, അവര് ചെറിയ കുട്ടിയായിരുന്നപ്പോ ഭീമനൊക്കെ വിഷം കൊടുത്തിട്ട് സമുദ്രത്തിലേക്ക് തള്ളിയിട്ടുണ്ട്. അപ്പോ
അങ്ങനെ പിന്നെ വീട് വെക്കണു, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കണു, സ്വത്ത് കൊള്ളയടിച്ചു, ഭൂമി കയ്യേറി, അന്യന്റെ ഭാര്യ, അതായത് അവരുടെ ഭാര്യയായിരുന്നു പാഞ്ചാലി അല്ലെ, പാഞ്ചാലി അപഹരിച്ചു. അപ്പൊ ഈ 6 കൂട്ടം കാര്യങ്ങളും പാണ്ഡവരുടെ അടുത്ത് കൗരവാദികൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്നിട്ട് പോലും അർജുനൻ അവരെ കൊല്ലാൻ വിഷമാണ്. അർജുനൻ എന്താ പറയുന്നത്? മാധവൻ ഇവിടെ വിളിച്ചിരിക്കുന്നത് എന്താണ്? ഭാഗ്യദേവത കൂടെ ഉണ്ട്, അതുകൊണ്ട് കൃഷ്ണ എന്നെ ഒന്ന് ഇതിൽ നിന്നൊക്കെ ഒന്ന് രക്ഷിക്കും. അപ്പൊ കാരണം എന്തുകൊണ്ടാണ്? ഭാഗ്യദേവത കൂടെ ഉണ്ടായാലും ഇപ്പൊ കൃഷ്ണൻ എന്താ പറയണ ഭഗവാനോട്? യുദ്ധം ചെയ്യാനായിട്ട്. അത് നിർഭാഗ്യമല്ലേ കൃഷ്ണ എന്ന് ചോദിക്കുകയാണ് അർജുനൻ. ആ ഒരു നിർഭാഗ്യമുള്ള ഒരു കാര്യം എന്നെ ചെയ്യാനായിട്ട് എന്തിനാണ് കൃഷ്ണ നിർബന്ധിക്കണേ എന്നാണ് അർജുനന്റെ അടുത്ത ക്വസ്റ്റ്യൻ. ഇപ്പൊ അർജുനന്റെ ഇപ്പോഴത്തെ ഇത് പ്രകാരം ദുര്യോധനൻ ചെയ്തതൊക്കെ അങ്ങോട്ട് മറന്നു. ദുര്യോധനൻ തെറ്റ് ചെയ്തു എന്നോ ഒന്നും അർജുനൻ ഇപ്പൊ ഒരു വിഷയമല്ല. അർജുനന്റെ വിഷയം എന്താ? അർജുനനെ കൊണ്ട് ഇവരെ ആരെയും ഇപ്പോ കൊല്ലാനായിട്ട് സാധിക്കില്ല. പിന്നെ അർജുനൻ കുലക്ഷയം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കും. അത് ഉണ്ടാവും. കാരണം എന്താ വെച്ചാ യുദ്ധത്തില് എപ്പോഴും ആണുങ്ങളാണ് പോവുക അല്ലെ, പുരുഷന്മാരാണ് പോവുക, സ്ത്രീകൾ വീട്ടിലിരിക്കും. അപ്പൊ പുരുഷന്മാര് യുദ്ധത്തിന് പോകുമ്പോ യുദ്ധത്തിൽ മരിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾ വിധവകളാവും. അപ്പൊ വിധവകളാവുമ്പോൾ അവരെ സംരക്ഷിക്കാൻ ആരും ഇല്ലാണ്ടാവും. പിന്നെന്താ? വംശനാശം വരും. വംശനാശം വന്നാൽ നമുക്ക് പിതൃക്കൾക്കൊന്നും മോക്ഷം കിട്ടാണ്ടാവും. കാരണം പിതൃകർമ്മം ചെയ്യാൻ വംശത്തിലെ ആളുകൾ വേണമല്ലോ, കുട്ടികൾ വേണമല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താ? ജാരസന്തതികള്, അതായത് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ സ്ത്രീകള് വേറൊരു പുരുഷൻ അല്ലെങ്കിൽ വേറെ ആണുങ്ങള് ഇവരെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കാൻ സാധ്യതയുണ്ട് പലതരത്തിലും. അതൊക്കെ നമുക്ക് ഇപ്പോഴും അറിയാം അല്ലെ. പല കല്യാണം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളുടെ അടുത്ത് നല്ല വാക്കുകളൊക്കെ പറഞ്ഞ് പറ്റിച്ച് ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ ഉപേക്ഷിക്കാൻ. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ഇപ്പോഴും കാണുന്നുണ്ട്. അപ്പോ അങ്ങനെ എല്ലാം വന്നു കഴിഞ്ഞാൽ കുലം നശിക്കും. അപ്പൊ നമ്മൾക്ക് ഇപ്പൊ അറിയാം നമ്മളുടെ തെറ്റുകൾ, അതായത് നമ്മൾ ചെയ്യേണ്ട ധർമ്മം ശരിയായ വിധത്തിൽ ചെയ്യാണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്കും ആർക്കും നമ്മുടെ സനാതന ധർമ്മത്തിനെ പറ്റിയൊന്നും അറിയാണ്ടാവുന്നത് അല്ലെ. ഇവിടെ എന്താ പറയണത്? ലോഭാവേശം കൊണ്ട് എതിർ സൈന്യം ഹിംസയിൽ ദോഷം കാണുന്നില്ല എന്ന് അർജുനൻ മനസ്സിലാക്കുന്നു. പിന്നെ അർജുനന് ഈ യുദ്ധത്തിന്റെ ബലം മനസ്സിലാകുന്നു. എന്താ? കുലക്ഷയം. ഈ പാപകർമ്മങ്ങളിൽ വ്യാപൃതരായിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കുന്നു. എതിർ കക്ഷി ചൂതാട്ടത്തിനോ യുദ്ധത്തിനോ ക്ഷണിച്ചാൽ ക്ഷത്രിയർ ഒഴിഞ്ഞു മാറരുതെന്നാണ് ചട്ടം. വെല്ലുവിളിയുടെ ദൂഷ്യബലങ്ങളെ പറ്റി മറ്റു കക്ഷികൾ പൂർണ്ണമായി ഗ്രഹിച്ചിരിക്കുകയില്ലെന്ന് അർജുനൻ വിചാരിക്കുന്നു. അങ്ങനെ യുദ്ധം ചെയ്യേണ്ട എന്ന് തീരുമാനിക്കുന്നു. അപ്പൊ അർജുനൻ എന്താ പറയണത്? അതായത് ഇവര് യുദ്ധം ചൂതാട്ടം കളിച്ചിട്ടാണല്ലോ ഇതെല്ലാം ഉണ്ടായതല്ലേ. അതിന് കാരണം അവരെ വിളിച്ചുകൊണ്ടാണല്ലോ. അവര് വിളിച്ചു എന്നുള്ളത് അവരുടെ തെറ്റല്ല, നമ്മളാണ് പോയിട്ട് ചൂത് കളിച്ചത് അല്ലെ. അപ്പൊ അത് അവരുടെ ഒരു തെറ്റല്ലല്ലോ. അപ്പൊ അർജുനൻ ഇപ്പൊ അവരെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. പിന്നെ അർജുനൻ എന്താ പറയുന്നത്? കുലവംശം നശിക്കുന്നതോടുകൂടെ കുലധർമ്മങ്ങൾ നശിക്കുന്നു. വംശത്തില് ശേഷിക്കുന്ന അധാർമികതയിൽ ഏർപ്പെടുന്നു. ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുന്നു. ഇളം തലമുറക്കാർ അധാർമികമായ സ്വഭാവം കൈക്കൊള്ളും. പിന്നെന്താ? തലമുതിർന്നവരുടെ ചുമതല നോക്കാനായിട്ട്, വയസ്സായവരെ നോക്കാനൊന്നും ആരും ഉണ്ടാവില്ല. പിന്നെ ജനനം മുതൽ മരണം വരെ കുറച്ച് ശുദ്ധീകരണ പ്രക്രിയ എന്ന് പറയും. ജനിക്കണ ഗർഭാധാനം മുതലല്ല, ഗർഭാധാനത്തിന് മുമ്പ് തൊട്ട് നമ്മള് ദൈവികമായ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിന് ഷോഡശ സംസ്കാരം എന്ന് പറയും ചുരുക്കത്തില്. ആ ഷോഡശ സംസ്കാരങ്ങളൊന്നും ഇല്ലാണ്ടാവും. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ഇളം തലമുറയിലുള്ളവർക്ക് ധാർമ്മികത ഇല്ലാണ്ടാവും. കാരണം അവർക്കറിയില്ല അവരെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അല്ലെ. അങ്ങനെ വരുമ്പോ ആത്മീയമായിട്ടുള്ള മുക്തിക്കുള്ള അവസരം പോകും. നമ്മളിപ്പോ ധർമ്മ, അർത്ഥം അല്ലെ, കാമം, ഈ 3 കാര്യങ്ങളിലേ ഉള്ളൂ. മോക്ഷത്തിനെ പറ്റി ആരും ചിന്തിക്കണില്ല. കാരണം പണം ഉണ്ടെങ്കിൽ സുഖിച്ച് അങ്ങോട്ട് ജീവിക്കാം. കടം മേടിച്ചും ഋണം കഴിക്കണം എന്നാണ്, അതായത് നെയ്യ് കഴിക്കണം എന്നാണ് ചില ഈ നിരാകാരവാദികൾ പറയാ. കാരണം അടുത്ത ജന്മം ഉണ്ടെന്നുള്ളത് ആർക്കറിയാമെന്നുള്ളത്. പക്ഷെ ഭഗവത്ഗീത എടുത്തു പറയുന്നു അടുത്ത ശ്ലോകം, അടുത്ത അധ്യായത്തിൽ അല്ലെ, പുനർജന്മം ഉണ്ട് എന്ന്. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അർജുനൻ ഇവിടെ പറയാണ്. ഇവിടെ മനുസ്മൃതിയിൽ നിന്ന് 16 ഷോഡശ സംസ്കാരം എന്ന് പറഞ്ഞില്ലേ, അതിനെപ്പറ്റി പറയാണ്. അതായത് ആദ്യമാണ് ഗർഭാധാനം.
അപ്പൊ ഗർഭാധാനത്തിന് മുമ്പ് തന്നെ അച്ഛനും അമ്മയും ഭഗവാന്റെ അമ്പലങ്ങളിലെ ഭജന ഇരിക്കുക, നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുക, നല്ല നല്ല ഇത് ചെയ്തിട്ട് വേണം അവര് ഒരു കുട്ടി ഉണ്ടാവണം എന്നുള്ള മാനസികമായുള്ള തയ്യാറെടുപ്പിൽ വേണം ഒരു കുട്ടി ഉണ്ടാവാനായിട്ട്. പിന്നെ പറയുന്നത് 3-ാം മാസത്തില് ചില കർമ്മങ്ങളുണ്ട്, അതിനെ പുംസവനം. പിന്നെ കുട്ടി ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് 7-ാം മാസം തോന്നുന്നു അത് ചെയ്യണതിന് സീമന്തം എന്ന് പറയും, വളകാപ്പ് എന്നൊക്കെ പറയും ചില സ്ഥലത്ത്. അത് ഇനി വേറെ ആണോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പിന്നെ ജാതകർമ്മം, കുട്ടി ജനിച്ച ആദ്യം നമ്മള് കുട്ടി അല്ലെ കുട്ടിയുടെ പേര് ഇത് ചെയ്യുന്നതിന് മുമ്പ് അതിന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ അറിയുക. പിന്നെ കുട്ടിക്ക് പേരിടുക, പേരിട്ട് കഴിഞ്ഞിട്ട് നമ്മള് കുട്ടികളെ ഇപ്പൊ ഒക്കെ കാണുന്നുണ്ട് കൊച്ചു കുട്ടികളെ വരെ പുറത്തേക്ക് എടുക്കുന്നത്. നമ്മളൊക്കെ ഉണ്ടായിരുന്നപ്പോ 90 കഴിയാണ്ട് കുട്ടികളെ പുറത്തേക്ക് കൊണ്ടുവരില്ല. അതേപോലെ തന്നെ 28 കഴിഞ്ഞ ഭഗവാന് അല്ല പുറത്തൊന്ന് കാണിച്ചിട്ട് കൊണ്ടുവരും, അല്ലാണ്ടൊന്നും അങ്ങനെ കൊണ്ടുപോയില്ല. പക്ഷെ ഇപ്പൊ ഒന്നും അമ്മമാർക്ക് അച്ഛന്മാർക്ക് സമയമില്ല, അപ്പൊ അവരെല്ലാവരും കൊണ്ടുപോകും. അതൊക്കെ തെറ്റാണ് എന്നാണ് പറയണത്. കാരണം കുട്ടിക്ക് ആ ചർമ്മം അത്രയും സോഫ്റ്റ് ആവുമ്പോ ആ കുട്ടിയെ പുറത്ത് കാണിക്കുന്നതിന് ചില സമയമുണ്ട്. പിന്നെ നമ്മള് 6 മാസം ആവുമ്പോ കുട്ടിക്ക് ചോറ് കൊടുക്കണം. പിന്നെ കുട്ടിയുടെ മുടി ആദ്യമായിട്ട് ഇറക്കണം. അപ്പൊ ചിലവര് പഴനി കൊണ്ടുപോയിട്ടായിരിക്കും, ചിലര് വീട്ടിൽ തന്നെയായിരിക്കും. പിന്നെ കർണം അല്ലെ ചെവി തുളയ്ക്കണം. നമ്മള് 28-ന് തന്നെ പെൺകുട്ടികളുടെ ഒക്കെ നമ്മൾ ചെയ്യും. പിന്നെ കുട്ടിയെ എഴുത്തിനിരുത്തുക. അത് കഴിഞ്ഞിട്ട് ഉപനയനം. ഉപനയനം സാധാരണ പണ്ട് എല്ലാ വർണ്ണങ്ങളിലുള്ളവരും ചെയ്യും, 4 വർണ്ണങ്ങളിലുള്ളവരും ചെയ്തിരുന്നു. പക്ഷെ കാലത്തിന്റെ ച്യുതി കാരണം എന്തുണ്ടായി, ഇപ്പൊ അത് ബ്രാഹ്മണന്മാർക്ക് മാത്രമുള്ള ഒരു കാര്യമായിട്ട് മാറ്റി ഉപനയനം. പിന്നെന്താ, ത്രൈശർത്തം, ഓരോ വർഷവും പഠനത്തിന് ശേഷവും മുൻപും ചെയ്യണതാണ്. പിന്നെ ആൺകുട്ടികൾ ഷേവ് ചെയ്യുക, പെൺകുട്ടികൾ ഋതുമതികളാവുക. പിന്നെന്താ, വിദ്യാർത്ഥി ജീവിതം, സമവർത്തനം. വിദ്യാർത്ഥി ജീവിതം അതായത് നമ്മള് ബ്രഹ്മചര്യം എന്നുള്ളൊരു ഇതുണ്ടല്ലോ, 25 വയസ്സ് വരെ ബ്രഹ്മചര്യം വേണമെന്നാ പറയാ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കല്യാണം. കല്യാണം കഴിഞ്ഞാൽ പിന്നെ എന്തായി, ഓരോരോ കാര്യങ്ങളായി. കല്യാണം കഴിക്കുമ്പോൾ നല്ല സുഖമായിട്ട് തോന്നും, കുറെ കഴിയുമ്പോൾ ഭാരങ്ങളായി, ബുദ്ധിമുട്ടുകളായി അല്ലെ. അങ്ങനെ അങ്ങനെ അങ്ങനെ. പക്ഷെ അവരെങ്ങനെയായിരിക്കണം, രണ്ടാളും ഗൃഹസ്ഥാശ്രമത്തിൽ കൂടെ ജീവിക്കുകയാണെങ്കിൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല, സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും. പിന്നെന്താ, ലാസ്റ്റത്തെ ഒരു കർമ്മം പറയുന്നതാണ് അന്ത്യേഷ്ടി. അത് നമ്മൾ ചെയ്യണ്ട, അത് നമ്മൾക്ക് വേണ്ടി വേറെ ആരെങ്കിലും ചെയ്തോളൂ. അങ്ങനെ ആ മരണകർമ്മം കൂടെ ചെയ്ത 16 സംസ്കാരം, അതായത് 40 സംസ്കാരം ഉണ്ടായിരുന്നു. അതിലുള്ള 16 ചെറിയ അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അർജുനൻ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും നാശം കാണുന്നു. അർജുനൻ എന്താ പറയണത്, അർജുനൻ പറയാണ്, തലം മുതിർന്നവരുടെ ചുമതല ഏറ്റെടുക്കാൻ ആരും ഉണ്ടാവില്ല. ജനനം മുതൽ മരണം വരെ തുടരുന്ന ശുദ്ധീകര പ്രക്രിയ നമ്മളിപ്പോ പറഞ്ഞത് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. പിന്നെ ആൾക്കാർ മൃതി അടഞ്ഞാൽ അവർക്ക് വേണ്ടി കർമ്മം ചെയ്യാൻ ആരും ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇളം തലമുറക്കാര് അധാർമികമായിട്ടുള്ള സ്വഭാവം വരും. പിന്നെ ആത്മീയ മുക്തിക്കുള്ള അവസരം, കാരണം അവരുടെ ജീവിതത്തിന് തന്നെ കഷ്ടപ്പെടുമ്പോൾ അവർക്ക് എവിടെ നിന്ന് ആത്മീയ മുക്തിക്ക് വേണ്ടി ചിന്തിക്കാൻ പറ്റുക. അങ്ങനെ വരുമ്പോ കുലത്തില് അധർമ്മം വരും. അധർമ്മം വരുമ്പോ എന്താവും, കുട്ടികളെയും സ്ത്രീകളെയും പ്രായം ചെന്നവരെയും രക്ഷിക്കാൻ ആരും ഇല്ലാണ്ടാവുമ്പോ സ്ത്രീകളുടെ ചാരിത്രം ഇല്ലാതാവും. അങ്ങനെ ഉണ്ടാവുമ്പോ എന്താണ്, നല്ലൊരു ജനസമൂഹവും ഇല്ലാണ്ടാവുകയാണ്. ഇപ്പൊ നമ്മൾക്കറിയാം നമ്മൾ എത്രയോ നമ്മുടെ ചുറ്റിനും നടക്കുന്ന സംഭവങ്ങൾ. കാരണം എന്താ, ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ പറയുക. കാരണം അവർക്ക് അറിയണില്ല എന്തുകൊണ്ടാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു കൊടുത്താൽ അവർക്ക് കേൾക്കാനും ഇഷ്ടമില്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യാൻ പറ്റുമല്ലേ, അത് കലിയുഗം. പിന്നെ അങ്ങനെ സ്ത്രീകൾ ദുഷിച്ചു പോയാൽ എന്താ ഉണ്ടാവുക, വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. വേണ്ടാത്ത കുട്ടികൾ ജനിച്ചാൽ നമുക്കറിയാം അധികം ജനപ്പെരുപ്പം വരുമ്പോ എന്തുണ്ടാവും, അധർമ്മം കൂടും. എങ്ങനെയും പണം ഉണ്ടാക്കുക, എങ്ങനെയും ജീവിക്കുക, അപ്പൊ എന്തും ചെയ്യാം എന്നുള്ള തരത്തിലേക്ക് കുട്ടികൾ മാറും. അങ്ങനെ ആവുമ്പോൾ നരകതുല്യമാവുകയാണ് ജീവിതം. പിന്നെന്താണ്, കുടുംബങ്ങൾ ഉണ്ടാവില്ല, കുടുംബ പാരമ്പര്യം ഉണ്ടാവില്ല. ഇപ്പോ പിന്നെ അങ്ങനെ വരുമ്പോൾ എന്തുണ്ടാവും, കുലധർമ്മങ്ങളെ നശിപ്പിച്ചവൻ എന്ന് പറഞ്ഞിട്ട് അർജുനൻ നരകത്തിൽ പോയി ജീവിക്കേണ്ട വരും എന്നാണ് അർജുനന്റെ വിഷമം. അതാണ് അർജുനൻ ഇവിടെ പറയുന്നത്. ഇവിടെ പറയണു സമൂഹത്തിന്റെ നാശം എങ്ങനെയാണ് ഉണ്ടാവണേന്ന് പറയാണ്. 39 മുതൽ 42 ശ്ലോകം വരെ. തലമുതിർന്നവരെ ഹനിച്ചാല് കുലവംശനാശം സംഭവിക്കും, കുലധർമ്മങ്ങൾ നശിക്കുന്നു. അതായത് വൈദിക ആചാരങ്ങള് ഇല്ലാണ്ടാവുന്നു.
പിന്നെ കുലത്തിന്റെ അധർമ്മം മുന്നിട്ട് നിൽക്കുന്നു, സ്ത്രീകൾ ദുഷിച്ചു പോകുന്നു, വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു, എല്ലാ തരത്തിലും സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. ഇവിടെ എന്താ പറയണത്? അർജുനൻ പറയണു, ഈ രാജ്യം നേടാൻ വേണ്ടി അല്ലെ, അതുകൊണ്ട് എന്താ ഉണ്ടാവുക? സുഖം ഉണ്ടാവും. ആ സുഖം എനിക്ക് വേണ്ട കൃഷ്ണ, എന്റെ സ്വജനങ്ങളെ നശിപ്പിച്ചിട്ട് എനിക്ക് ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അമ്പും വില്ലും ഒക്കെ വെച്ചിട്ട് മൂപ്പർ അവിടെ ഇരിപ്പായി. ഇനിയിപ്പോ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള മനസ്സിൽ. അതിന് കാരണം എന്താ പറയണത്? ഭഗവാന്റെ ഒരു ഉത്തമ ഭക്തനാണ് അർജുനൻ, മൃദുല ഹൃദയമാണ് അല്ലെ. പിന്നെ പാപകർമ്മം ചെയ്യുന്നതിന്റെ അർജുനന്റെ ഭയമാണ് കാണിക്കുന്നത്. അങ്ങനെ നിരായുധനായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് അർജുനൻ ആ രഥത്തിൽ ഇരിക്കുകയാണ്. പിന്നെ അർജുനന്റെ വിശുദ്ധ ഗുണങ്ങളെ പറ്റി പറയാണ്. എന്തൊക്കെയാണ് അർജുനന്റെ വിശുദ്ധ ഗുണങ്ങള്? മൃദുല ഹൃദയത്വം, ത്രൈലോക്യമാകെ നേടാമെന്ന് വന്നാലും വധിക്കാൻ തയ്യാറല്ല, അക്രമികളെ കൊല്ലുന്നതിൽ പാപമില്ലാഞ്ഞിട്ട് കൂടി അവരുടെ തെറ്റ് പൊറുക്കാൻ തയ്യാറായി, യുദ്ധം ചെയ്യേണ്ട കടപ്പാട് നിരസിക്കേണ്ട അപകടങ്ങളെ പോലും ദുഷ്ഫലങ്ങളായി കണക്കാക്കുന്നു, കുടുംബ പാരമ്പര്യങ്ങളും ധാർമ്മികതയും സംരക്ഷിക്കാനുള്ള ബാധ്യതകളെ കുറിച്ച് ബോധവാനാണ്. അർജുനൻ ഞാൻ അതീന്ദ്രിയനാണ്, അതുകൊണ്ട് എനിക്ക് ബാധ്യതകളൊന്നുമില്ല എന്നല്ല ചിന്തിക്കുന്നത്. എനിക്ക് ഒന്നും വേണ്ട കൃഷ്ണ, ഒരു സന്യാസം ചെയ്ത് എനിക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് അർജുനൻ പോയത്. അപ്പൊ ഭഗവാൻ ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത് എന്താ? നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളെ മാറ്റി നിർത്തുന്നതല്ല സന്യാസം അല്ലെ. നമ്മളെ ചെയ്യേണ്ട കർമ്മങ്ങളെ ചെയ്യണം, അത് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യണം. അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. പിന്നെ അർജുനൻ നിരായുധനായിട്ട് നിൽക്കാന്നാ പറയണത്. ഞാൻ എന്തായാലും അവര് വേണേ എന്നെ കൊന്നോട്ടെ, ഞാൻ ഒന്നും ചെയ്യാൻ തയ്യാറല്ല. പിന്നെ എന്താ പറയണത്? ഏഴാമത്തെ പറയണു, ക്ഷത്രിയരുടെ സമരമുറകളിൽപ്പെട്ട ഒരു നിബന്ധനയാണ് നിരായുധനും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനുമായ എതിരാളിയെ ആക്രമിച്ചുകൂടാ എന്നത്. ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയമാണ് അർജുനനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്. ദയാലുവും മൃദുല ഹൃദയനും അവൽ സേവന നിരതനുമായ അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹൻ തന്നെ. അപ്പോ അർജുനൻ ഇവിടെ ആത്മജ്ഞാനമൊക്കെ നേടിയിട്ട് യുദ്ധമൊന്നും ചെയ്യണ്ട എന്ന് പറയാണ്. പിന്നെ യുദ്ധം ചെയ്യാനുള്ള അർജുനന്റെ കാരണങ്ങൾ ഇപ്പൊ നമ്മൾ പഠിച്ചത് തന്നെയാണ്. എന്താണ്? മൃദുല ഹൃദയത്വം, ആസ്വാദനം. കാരണം നമ്മൾ ഇതെല്ലാം എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അത് കാണാൻ ആരും ഇല്ലെങ്കിൽ അതുകൊണ്ട് ഗുണമില്ല അല്ലെ. പിന്നെ കുടുംബത്തിന്റെ നാശം, മക്കളൊന്നും വേണ്ടാത്ത മക്കൾ ഉണ്ടാവുന്നു, വൈദിക ആചാരങ്ങൾ നിലയ്ക്കണു, കുടുംബങ്ങളെ എന്താണ് കളഞ്ഞു കുളിച്ചവർക്ക് ജീവിതം നരകതുല്യമാണു. ഇപ്പൊ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥയിലുള്ള ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. കാരണം എന്താ? നമ്മുടെ ധർമ്മം വേണ്ട വിധത്തിൽ ആചരിച്ചില്ല. പിന്നെന്താണ്? വിശുദ്ധിയും പാപകർമ്മത്തിന്റെ ഭയവും കുടുംബത്തിനെ നശിപ്പിക്കുന്നതിനും തലമുതിർന്നവരെ കൊല്ലുന്നതിന്റെയും പാപകർമ്മങ്ങള് അർജുനന് കിട്ടും എന്ന് വിചാരിക്കുകയാണ് അർജുനൻ. പിന്നെ എന്താ? ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥ. ശത്രുവിനെ കീഴടക്കണോ, ഇനി അവരെ കൊല്ലണോ, എന്താ ചെയ്യണ്ടേന്ന് അർജുനന് മനസ്സിലാവണില്ല. അടുത്തതിൽ പറയണു, എതിർ കക്ഷികൾ യുദ്ധത്തിന് ഒരുങ്ങി നിന്നപ്പോൾ വീരനായ യോദ്ധാവ് അർജുനൻ ഇരു സൈന്യങ്ങളിലുമുള്ള തന്റെ അടുത്ത ബന്ധുക്കളും അധ്യാപകരും സുഹൃത്തുക്കളും യുദ്ധത്തിന് ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്നത് കണ്ടു. ദുഃഖവും അനുകമ്പയും കൊണ്ട് അർജുനൻ ശക്തിയിൽ പരാജയപ്പെട്ടു. അവന്റെ മനസ്സ് അന്താളിച്ചു, ദൃഢനിശ്ചയം ഉപേക്ഷിച്ചു. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ കാരണങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു, അത് തന്നെ ഇവിടെ തിരിച്ചു പറയാണ്. മൃദുല ഹൃദയത്വമാണ്, ആസ്വാദനത്തിന് ചെയ്യാൻ ആരുമില്ല, അതുകൊണ്ട് അങ്ങനെ ചെയ്യണ്ട. പിന്നെ എന്താണ്? മക്കള് ആവശ്യമില്ലാത്ത കുട്ടികളുണ്ടാവും. അങ്ങനെ ഓരോരോ റീസൺ പറഞ്ഞിട്ട് അർജുനൻ ഈ യുദ്ധം നിർത്താനായിട്ട് നോക്കുന്നു. എന്നിട്ട് ഈ ശ്ലോകത്തിന്റെ അവസാനത്തില് സഞ്ജയനം പറയണു, നമ്മുടെ ഇതൊക്കെ എന്താണ് യുദ്ധക്കളത്തിലെ അർജുനന്റെ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്നുള്ള അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ സഞ്ജയൻ എന്താ പറയുന്നത് ലാസ്റ്റില്? ഏവം മുക്വാർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശ വിസൃജ്യ സചരം ചാപം ശോക സംവിഘ്ന മാനസ. സഞ്ജയനം പറയണു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അങ്ങനെ ഇനി ഞാൻ ഒന്നും ചെയ്യില്ല. ശത്രുപക്ഷത്തെ സൈന്യാംഗങ്ങളെല്ലാം കണ്ടിട്ട് പേടിച്ചിട്ടൊന്നുമല്ല കേട്ടോ അർജുനൻ ഇരിക്കുന്നത്. അർജുനന് ആരെയും യുദ്ധത്തിൽ തോൽപ്പിക്കാനോ കൊല്ലാനോ മനസ്സ് വരണില്ല. അതുകൊണ്ട്
അവര് ചെയ്ത തെറ്റിനെല്ലാം ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണ് കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് അർജുനൻ ഇവിടെ തേരില് ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അർജുന വിഷാദ യോഗം ഇവിടെ അവസാനിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മാതാജി ആ അറ്റൻഡൻസ് ലിങ്ക് ഒന്ന് ഇട്ടോളൂ. അറ്റൻഡൻസ് ലിങ്ക് ഇടാട്ടോ മാതാജി. ഹരേ കൃഷ്ണ. പിന്നെ എല്ലാവർക്കും ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ അമ്പല ഉദ്ഘാടനമാണ് ഓഗസ്റ്റിൽ നടക്കുന്നത്. അപ്പൊ എല്ലാവരും കേൾക്കുന്നുണ്ടാവുമല്ലോ അല്ലെ? അപ്പോ ആ ഉദ്ഘാടനത്തിന് എല്ലാവരും പങ്കെടുക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാം, ഒരു അമ്പലത്തിൽ ഒരു കുംഭാഭിഷേകം വരിക അല്ലെങ്കിൽ ഉത്സവം വരിക എന്ന് പറഞ്ഞാൽ അത്രയധികം ഭക്തന്മാര് വരുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അവിടുത്തെ ഒരു വൈബ്രേഷൻ തന്നെ ഒന്ന് വേറെ ആയിരിക്കും. അതിന്റെ ഉള്ളിൽ പോയി നമുക്ക് നിൽക്കാൻ പറ്റുക എന്ന് പറഞ്ഞത് നമ്മുടെ സുഹൃതാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ വൈഷ്ണവരാണ് മുഴുവനും. ബ്രാഹ്മണരെക്കാളിലും മുകളിലുള്ളതാണ് വൈഷ്ണവര്. അങ്ങനെയുള്ള ആ വൈഷ്ണവരുടെ ഒരു സംഗമമാണ് അന്ന് വരാൻ പോണത് അല്ലെ? അതായത് 17, 18, 19, 17, 18, 19, 19-ാം തീയതിയാണ് എന്റെ ഉദ്ഘാടനം. അപ്പൊ 2 ദിവസം മുമ്പേ പോയാൽ നമുക്ക് അവിടെ സർവീസ് ഒക്കെ ഉണ്ടാവും. നമുക്ക് അതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ എത്രയും പെട്ടെന്ന് ഇൻട്രസ്റ്റ് ഉള്ള എല്ലാവരും, മാതാജി അതിന്റെ ഗൂഗിൾ ഫോം ഷെയർ ചെയ്യും. നിങ്ങള് ഇൻട്രസ്റ്റ് ഉള്ളവരെല്ലാവരും ഇപ്പൊ തൽക്കാലം അതില് പേര് കൊടുക്കുക. എന്നിട്ട് അതിന്റെ എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാല് മാതാജി അല്ലെങ്കിൽ ഇത് നോക്കണ വേറൊരു മാതാജി ഉണ്ട്, ആ മാതാജി നിങ്ങൾക്ക് അത് പറഞ്ഞു തരും എങ്ങനെയാന്ന് വെച്ചാൽ കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.